السلام عليكم ورحمة الله وبركاته. إلى حضرة روح نبينا وشفيعنا وحبيبنا وسيدنا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون. أولئك على هدى من ربهم وأولئك هم المفلحون. وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض. من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء. وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. لله ما في السماوات وما في الأرض وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت. ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به
واعف عنا واغفر لنا وارحمنا أنت مولانا فأنصرنا على القوم الكافرين. സലാം പറഞ്ഞ എല്ലാവർക്കും വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശബ്ദം കേൾക്കുന്നുണ്ടാവും, ക്ലിയർ ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്നു. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله وبحمده سبحان الله العظيم. سبحان الله وبحمده سبحان الله العظيم. سبحان الله وبحمده سبحان الله العظيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. اللهم صل على محمد اللهم صل عليه وسلم. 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 أعوذ بكلمات الله التامات من شر ما خلق. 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 بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. رضينا بالله ربا وبالإسلام دينا وبمحمد نبيا. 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 بسم الله والحمد لله الخير وشر بمشيئة الله. بسم الله والحمد لله الخير وشر بمشيئة الله. بسم الله والحمد لله الخير وشر بمشيئة الله.
آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا يا ربنا واعف عنا ومه الذي كان منا يا ربنا واعف عنا ومه الذي كان منا يا ربنا واعف عنا ومه الذي كان منا يا ذا الجلال والإكرام متنا على دين الإسلام يا ذا الجلال والإكرام أمتنا على دين الإسلام يا ذا الجلال والإكرام أمتنا على دين الإسلام يا ذا الجلال والإكرام متنا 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 على دين الإسلام يا قوي يا متين اكف شر الظالمين يا قوي يا متين اكف شر الظالمين يا قوي يا متين اكف شر الظالمين اصلح الله أمور المسلمين صرف الله شر المؤذين اصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا فاعلم أنه لا إله إلا الله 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 لا إله إلا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله صلى الله عليه وسلم شرفا وكرما ومجدا وعلما ورضي الله تعالى عن أهل بيته الطيبين الطاهرين وأصحاب الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم بإحسان إلى يوم الدين وعلينا معهم وفيهم برحمتك يا أرحم الراحمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس مالك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس لسيدنا الفقيه مقدم الشيخ محمد بن علي باعلوي وأصوله وفروعه وكافة ساداتنا آل باعلوي إن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدين والدنيا والآخرة الفاتحة بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين ثم إلى حضرة أرواح جميع ساداتنا صوفية أينما كانوا حلت أرواحهم
بأن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم ويلحقنا بهم في لطف وخير وعافية. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بصاحب راتب الكبير القطب الشهير الحبيب عبد الله بن علوي الحداد باعلوي وأصوله وفروعه بأن الله يعلي درجاتهم في الجنة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. لكافة عباد الله الصالحين ولوالدينا ولكافة المسلمين إن الله يغفر لهم ويرحمهم ويسكنهم في الجنة ويصلح أمور المسلمين ويكفيهم شر المؤذين ويتقبل منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت في خير ولطف وعافية. وإلى حضرة نبينا مصطفى محمد صلى الله عليه وسلم. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وآله وأهل بيته وسلم. اللهم إنا نسألك بحق الفاتحة المعظمة وسبع المثاني أن تفتح لنا كل خير وأن تتفضل علينا بكل خير وأن تجعلنا من أهل الخير وأن تعاملنا يا مولانا معاملتك لأهل الخير وأن تحفظنا في أدياننا وأنفسنا وأهلينا وأولادنا وأصحابنا من كل محنة وفتنة وبؤس وضير إنك ولي لكل خير ومتفضل بكل خير ومعد لكل خير يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة
ونعوذ بك من سخطك والنار اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار يا عالم السر منا لا تهتك ستر عنا وعافنا واعف عنا وكلنا حيث كنا يا عالم السر منا لا تهتك ستر عنا وعافنا واعف عنا وكلنا حيث كنا يا عالم السر منا لا تهتك ستر عنا وعافنا واعف عنا وكلنا حيث كنا يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا يا حي يا قيوم أحيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا يا حي يا قيوم أحيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا يا حي يا قيوم أحيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا صلى الله على محمد صلى الله عليه وسلم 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 اللهم صل على محمد يا رب صل عليه وسلم അല്ലാഹുവേ ലോകരക്ഷിതാവായ രാജാതിരാജനായ ഖാലിഖായ റാസിഖായ അല്ലാഹ് ഞങ്ങൾ ഈ ചൊല്ലിയ ഹദ്ദാദ് റാത്തീബ് ഞങ്ങളിൽ നിന്ന് പരിപൂർണമായി നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ ഇതിൻ്റെ എല്ലാം മിസ്ൽ സവാബിന് മുത്തുനബിയുടെ ഹളറത്തിലേക്ക് മറ്റംബിയാക്കൾ ഔലിയാക്കൾ ശുഹദാക്കൾ ബദരീങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. അല്ലാഹുവേ ഈ മനസ്സിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹോദരിമാരുടെ മനസ്സിലുള്ള എന്തെല്ലാം ഹലാലായ മുറാദുകളുണ്ടോ അതൊക്കെ നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ അവരുടെ ശാരീരികവും മാനസികവുമായ എന്തെല്ലാം വിഷമങ്ങളുണ്ടോ പ്രയാസങ്ങളുണ്ടോ ദുഃഖങ്ങളുണ്ടോ സങ്കടങ്ങളുണ്ടോ അതെല്ലാം നീക്ക് റാഹത്തും സന്തോഷവും നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. അവിടെ എല്ലാവരുടെയും ജോലിയിലും ഇൽമിലും കുടുംബജീവിതത്തിലും സമയങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും ബിസിനസ്സിലും കച്ചവടത്തിലും എല്ലാ മേഖലകളും റബ്ബേ നീ ഖൈർ ബറക്കത്ത് നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. അല്ലാഹുവേ മനസ്സിൽ ഉദ്ദേശിച്ച എന്തെല്ലാം ഹലാലായ മുറാദുകളുണ്ടോ അത് എല്ലാ ഹലാലായ മുറാദും റബ്ബേ നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. പങ്കെടുത്ത മുഴുവൻ സഹോദരിമാരിൽ നിന്ന് ആരെല്ലാം മൺമറഞ്ഞു പോയവരുണ്ടോ ആരൊക്കെ മരണപ്പെട്ടു പോയവരുണ്ടോ അവരുടെ എല്ലാവരുടെയും ഖബറിലേക്ക് റബ്ബേ ഇതിൻ്റെ എല്ലാം മിസ്ൽ സവാബിനെ എത്തിക്കണം റഹ്മാനെ. അല്ലാഹു ഇതിന് വേണ്ടി ചെലവഴിച്ച സമയവും ആരോഗ്യവും സമ്പത്തും ലേക്കുകളും ഷെയർ ചെയ്തതും പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകിയതും ഇതിൻ്റെ ഒക്കെ മിസ്ൽ സവാബിനെ റബ്ബേ ഇവർക്ക് മരണപ്പെട്ടു പോയ ആരൊക്കെയുണ്ടോ ഉറക്കം ഖബറിലേക്ക് എത്തിക്കണം റഹ്മാനെ. ആ ഖബർ നീ സന്തോഷമാക്കണേ അല്ലാഹ്, ഖബർ നീ വിശാലമാക്കണേ അല്ലാഹ്, സ്വർഗീയ പൂന്തോപ്പാക്കണേ റഹ്മാനെ. എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാഫാക്കി കൊടുക്കണേ റഹ്മാനെ. ആ ഇരുട്ടാകുന്ന ഖബറിൽ ഞങ്ങൾ ചൊല്ലി ഹദിയ ചെയ്തതിൻ്റെ ഒക്കെ
ബറക്കത്ത് കൊണ്ട് നീ വെളിച്ചമേകണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് ഖസീദത്തുൽ ബുർദയിലെ 3-ാമത്തെ ഫസലാണ് എന്ന് ചൊല്ലാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ഈ മജ്ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ബുർദയുടെ ബറക്കത്ത് കൊണ്ട് ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ നീക്കി സർവ്വരോഗങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ ആജിലായ ശിഫാ നൽകുമാറാകട്ടെ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. اللهم صل وسلم وبارك عليه. مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم. വോയിസ് ആരെങ്കിലും കൂടെ ചൊല്ലുന്നുണ്ടോ? ആരെങ്കിലും ഒരാളൊക്കെ ആണെങ്കിൽ ഒരു ഭംഗിയുണ്ടാവും. എല്ലാവരും കൂടെ ആകുമ്പോൾ സറബറാവും. ആരെങ്കിലും ഉണ്ടോ? അൻവർക്ക് ചൊല്ലുന്നുണ്ടോ? ഷൗൽ ഹമീദ് AMAR ആരെങ്കിലും ഉണ്ടോ? ഓക്കെ. ظلمت سنة من أحيا الظلام إلى أن اشتكت قدماه الضر من ورمي مولاي. مولاي صل وسلم دائما على حبيبك خير الخلق كلهم. وشد من صحبي أحشاءه وطوى تحت الحجارة كشهم مطرف الآدمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وربطته الجبال شما من ذهبي عن نفسه فأراها أيام الشمم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وأكدت زهده فيها ضرورته إن الضرورة لا تعدو على العصام. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وكيف تدعو إلى دنيا ضرورة من لولاه لم تخرجي دنيا من العدم.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم محمد سيد الكونين والثقلين والفارقين من عرب ومن عجم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم نبينا الآمر نحي فلا أحد أبر في قولنا منه ولا نعم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم هو الحبيب الذي ترجى شفاعته لكل هول من الأهوال مقتهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم دعا إلى الله فالمستمسكون به مستمسكون بحبل غير منفصم مولاي دائما أبدا على حبيبك خير الخلق كلهم فاق النبيين في خلق وفي خلق ولم يدانوه في علم ولا كرم مولاي على حبيبك خير الخلق كلهم وكلهم من رسول الله ملتمسون غرفا من البحر أو رشفا من الديام مولاي من دائما أبدا على حبيبك خير الخلق كلهم وافقنا لديه عند حدهم من نقطة العلم أو من شكلة الحكم مولاي دائما أبدا على حبيبك خير الخلق كلهم فهو الذي تم معناه وصورته ثم اصطفاه حبيبا بريء النسم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم
منزه عن شريك في محاسنه فجوهر الحسن فيه غير منقسم مولاي صلي وسلم دائما أبدا على حبيبك للخلق كلهم دعما دعته النصارى في نبيهم واحكم بما شئت ما مدح فيه واهتكم مولاي صلي وسلم دائما أبدا على حبيبك للخلق كلهم فانسب إلى ذاته ما شئت من شرفي وانسب إلى قدره ما شئت من عظامي مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم فإن فضل رسول الله ليس له حد فيعرب عنه ناطق بفم مولاي صلي وسلم دائما أبدا على حبيبك للخلق كلهم لو نسبت قدره آياته عظما أحيا اسمه حين دعاء دارس الرمم مولاي صلي وسلم دائما أبدا على حبيبك للخلق كلهم لم يمتحنا بما تعي العقول به حرصا علينا فلا نرتب ولا نهيم مولاي صل وسلم دائما أبدا على حبيبك للخلق كلهم من أعيا الورى فهم له فليس يرى للقرب والبعد فيه غير منفخم مولاي صلي وسلم دائما أبدا على حبيبك للخلق كلهم كالشمس تظهر للعينين من بعد صغيرة وتكيل الطرف من أمام مولاي صلي وسلم دائما أبدا على حبيبك للخلق كلهم وكيف يدرك في دنيا حقيقته قوم نيام تسلوا عنه بالحلم مولاي صلي وسلم
لم دائما أبدا على حبيبك خير الخلق كلهم فمبلغ العلم فيه أنه بشر وأنه خير خلق الله كلهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وكل آئن أتى رسل الكرام بها فإنما اتصلت من نوره بهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فإنه شمس فضلهم كواكبها يظهرن أنوارها للناس في الظلام أكرم بخلق النبي إن زانه خلق بالحسن مشتمل بالبشر متسم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم كالزهر في ترفي والبدر في شرفي والبهر في كرمي والدهر في حمامي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم كأنه وهو فرد في جلالته في عسكر حين تلقاه وفي حشمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم كأنما لؤلؤ المكنون في صدفي من معدني منطقي منه ومبتسمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم لا طيب يعدل طربا أعطرب لا طيب يعدل طرب اللهم أعلمه طوبى لمنتشقي منه وملتسم مولاي صل وسلم دائما أبدا على حبيبك خير للخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى
يا واسع الكرم يا رب صل على من حل في الحرم طه الرسول الذي قد خص بالكرم يا رب آت المنى بحق سيدنا محمد صاحب الآيات والحكم يا رب سيدنا خير الورى سندا حسن مقاصدنا ذا الجود والكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم اللهم صل وسلم وبارك عليه. ബുർദയിലെ ഈ മൂന്നാമത്തെ ഫസിൽ, ഈ 10 ഫസലുകളിൽ ഏറ്റവും വലിയ ഫസിലാണ് ഈ മൂന്നാമത്തെ ഫസിൽ. ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹില്ലദീ അൻഅമ അലൈനാ ബിൽ ഈമാനി വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ. യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യൻബഗി لجلالك وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم وسلم تسليما كثيرا. اللهم بارك لنا في رجب وشعبان وبلغنا شهر رمضان وفقنا في الصيام والقيام والتلاوة القرآن. اللهم وإلى حضرة سائر الأولياء الله تعالى من مشارق الأرض إلى مغاربها من إنسهم وجنهم وصغيرهم وكبيرهم وذكورهم وإناثهم يا أرحم الراحمين. اللهم زد لهم فضلا على فضلهم وشرفا على شرفهم وكرامة على كراماتهم لديك. اللهم أفض علينا من فيوضاتهم وأسرارهم وأنوارهم وبركاتهم وعلومهم في الدارين. اللهم أمدنا بمددهم وحمنا بحمايتهم وأنصرنا بنصرتهم يا خير الناصرين. الله ഞങ്ങൾ ചൊല്ലിയ ഹദ്ദാദു റാത്തീബ് ഖസീദത്തുൽ ബുർദ എല്ലാം ഞങ്ങളിൽ നിന്ന് നീ പരിപൂർണമായി നീ സ്വീകരിക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ചൊല്ലിയതില് പറഞ്ഞതില് കേട്ടതില് എന്തെങ്കിലും അക്ഷരപ്പിഴവുകളോ അദബ് കേടുകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാം റബ്ബേ നീ വിട്ടു പുറത്തു മാഫാക്കി പരിപൂർണമായി നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇതിന്റെ എല്ലാം മിസ്ല് സവാബിനെ മുത്ത് നബിയുടെ ഹദ്റത്തിലേക്ക് മറ്റംബിയാക്കൾ ഔലിയാക്കൾ ശുഹദാക്കൾ ബദരീങ്ങളുടെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അതുപോലെ ഈ മജ്‌ലിസിൽ പങ്കെടുത്ത മുഴുവൻ സഹോദര സഹോദരിമാരിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു പോയവരുണ്ടോ, ഞങ്ങളുടെ പലവരുടെയും മാതാപിതാക്കൾ ഇന്ന് ഖബറിലാണ്. ഉപ്പ ഖബറിലാണ്, ഉമ്മ ഖബറിലാണ്, ഭർത്താവ് ഖബറിലാണ്, ഭാര്യ ഖബറിലാണ്, പലരുടെയും മക്കൾ ഖബറിലാണ്.
അല്ലാഹുവേ ഉണക്ക ഖബറിലേക്ക് നിന്റെ മിസ്ലി സവാബിനെ എത്തിക്കണേ അല്ലാ. ഖബറിനെ സന്തോഷമാക്കണേ അല്ലാ. ഖബറിനെ വിശാലമാക്കണേ അല്ലാ. സ്വർഗീയ പൂന്തോപ്പാക്കണേ അല്ലാ. അല്ലാഹുവേ ഖബറിലെ സന്തോഷം നൽകണേ റഹ്മാനേ. എല്ലാ പാപങ്ങളും റബ്ബേ നീ വിട്ടു പുറത്ത് നീ മാഫാക്കി കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ ഞങ്ങൾ ചൊല്ലിയ ഹദ്ദാദ് റാത്തീബിലെ ഓരോ അദ്കാറുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാ ഞങ്ങളുടെ വിഷമങ്ങൾ നീ മാറ്റിത്തരണേ റഹ്മാനേ. ഞങ്ങളുടെ മനസ്സിലുള്ള പ്രയാസങ്ങൾ നീ നീക്കി തരണേ റഹ്മാനേ. ടെൻഷൻ നീ മാറ്റിത്തരണേ റഹ്മാനേ. അല്ലാഹുവേ മനസ്സമാധാനം നൽകണേ റഹ്മാനേ. അല്ലാഹുവേ മനസ്സിൽ പങ്കെടുക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ റബ്ബേ ഒരുപാട് ഹലാലായ മുറാദുകൾ വെച്ചുകൊണ്ട് പങ്കെടുക്കുന്നവരുണ്ട്. അല്ലാഹുവേ സർവ്വ മുറാദും റബ്ബേ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനേ. സർവ്വ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങൾ നിറഞ്ഞവരുണ്ട്. വളരെയധികം പ്രയാസം സഹിക്കുന്നവരുണ്ട്. വിഷമങ്ങളെ കൊണ്ട് വളരെയധികം രോഗികളായവരുണ്ട്. അല്ലാഹുവേ എല്ലാ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ഹബീബായ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനേ. പ്രവാസ ലോകത്ത് ജോലിയില്ലാത്ത പ്രയാസപ്പെടുന്ന സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. അല്ലാഹുവേ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ഹബീബായ മുത്തുനബിയുടെ മദ്ഹ് പറഞ്ഞതിന്റെ ബർക്കത്ത് കൊണ്ട് ഹദ്ദാദ് റാത്തീബിൽ അദ്കാറുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് ഖൈറായ ജോലി നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനേ. എന്ത് തടസ്സമുണ്ടെങ്കിലും റബ്ബേ നീ നീക്കി കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ മകന് ജോലി സംബന്ധമായി പോയിട്ടുള്ളത് അല്ലാഹുവേ ജോലിയൊന്നും ശരിയായിട്ടില്ല. അല്ലാഹുവേ ഖൈറായ ജോലി നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനേ. ഖൈറായ ജോലി നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവര് ദുആ കൊണ്ട് പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അല്ലാഹുവേ സർവ്വ കടങ്ങളൊക്കെ വീട്ടാനുള്ള എല്ലാ വഴികളും നീ തുറന്നു കൊടുക്കണേ റഹ്മാനേ. ഹലാലായ ഖൈറായ വഴികൾ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനേ. ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞവരുണ്ട്. മക്കളുടെ വിവാഹം ശരിയാവാൻ വേണ്ടി, മകന്റെ വിവാഹം ശരിയാവാൻ വേണ്ടി, ഉമ്മയുടെ രോഗം മാറാൻ വേണ്ടി, ക്യാൻസറിന്റെ വേദന കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട്, അങ്ങനെ രോഗം കൊണ്ട് ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ എല്ലാം അറിയുന്നവനും കേൾക്കുന്നവനുമായ രാജാതിരാജനായ ഖാലിഖായ റാസിഖായ അല്ലാഹ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും മുറാദുകളൊക്കെ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. ഗർഭിണികളുണ്ട് അല്ലാഹ് സുഖപ്രസവം നൽകണേ റഹ്മാനേ. പൂർണ്ണാരോഗ്യമുള്ള മക്കളെ നീ നൽകണേ റഹ്മാനേ. അംഗവൈകല്യമുള്ള മക്കളെ നീ നൽകല്ല റഹ്മാനേ. അല്ലാഹുവേ റമളാനിന്റെ വക്കിലെത്തി ഞങ്ങൾ ഒരാളെയും റബ്ബേ നീ മരിപ്പിക്കല്ല റഹ്മാനേ. അല്ലാഹുവേ സർവ്വ പാപങ്ങൾ പൊറുപ്പിക്കാൻ, സർവ്വ പാപങ്ങൾ പൊറുക്കാൻ ഞങ്ങൾക്ക് പൊറുത്തു തരണേ റഹ്മാനേ. റമളാനിൽ ഒരുപാട് സൽക്രമങ്ങൾ ചെയ്യാൻ അതിനുതകുന്ന മനസ്സിനെ പാകപ്പെടുത്തി തരണേ റഹ്മാനേ. അല്ലാഹുവേ പരിശുദ്ധമാനിന്റെ കലാം ഖുർആൻ ഒരു തവണയെങ്കിലും ഖത്മ ചെയ്യാൻ തൗഫീഖ് ഏകണേ അല്ലാഹ്. ആ പരിശുദ്ധമായ ഖുർആൻ നാളെ ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി പറയുന്ന വിഭാഗത്തിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ. ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ അല്ലാഹ് നീ സ്വീകരിക്കണേ റഹ്മാനേ. ഒരുപാട് കുറവുകളുണ്ട്, ന്യൂനതകളുണ്ട്, ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ട്. അല്ലാഹ് ഒക്കെ വിട്ടു പുറത്തു മാഫാക്കി നീ കബൂലാക്കണേ റഹ്മാനേ. ഗഫാറും റഹീമുമായ രാജാതിരാജനായ അല്ലാഹ് ഞങ്ങൾക്കെല്ലാം വിട്ടുപുറത്തു മാഫാക്കി ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ റഹ്മാനേ. അല്ലാഹുവേ നിന്റെ ഹിസാബിന്റെ സമയം നിന്റെ അടുക്ക് വരുമ്പോ വലിച്ചെറിയുന്ന അമലുകളാക്കല്ല റബ്ബേ. അല്ലാഹുവേ പാപികളാണ്, ദോഷികളാണ്, അറിഞ്ഞുകൊണ്ട് അറിയാതെ രഹസ്യമായി പരസ്യമായി എണ്ണിയാൽ ഒടുങ്ങാത്ത ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയ പാപികളാണ്.
ദോഷികളാണ് അല്ലാഹുവേ അദ്കാർ കൊണ്ട് ബർക്കത്ത് കൊണ്ട് റബ്ബേ ഗഫാറും റഹീമുമായ രാജാതിരാജനായ അല്ലാഹ് സർവ്വ പാപങ്ങളും നീ പുറത്തു തരണേ റഹ്മാനെ. ചെയ്തു കൂട്ടിയ പാപങ്ങൾ കാരണം ഞങ്ങളെ വലിയ പരീക്ഷണങ്ങൾ തന്ന് നീ പരീക്ഷക്കല്ല റബ്ബേ. രോഗികളായി കിടത്തല്ല റഹ്മാനെ. ഉള്ള സമ്പാദ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കേണ്ട അവസ്ഥ നീ വരുത്തല്ല റഹ്മാനെ. അല്ലാഹുവേ അപകട മരണങ്ങളെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. ആക്സിഡന്റിൽ നീ പെടുത്തല്ല റഹ്മാനെ. റോഡിൽ ചിന്നിച്ചെതറി കിടക്കുന്ന മയ്യത്താക്കല്ല റബ്ബേ. ഈമാനി സലാമത്താക്കി തരണേ അല്ലാഹ്. ആഖിബത്ത് നീ നന്നാക്കി തരണേ റഹ്മാനെ. ഞങ്ങളുടെ ജോലിയിലും ഇൽമിലും കുടുംബജീവിതത്തിലും സമയങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും കച്ചവടത്തിലും ബിസിനസ്സിലും മക്കളിലും സർവ്വ മേഖലകളിലും റബ്ബേ നീ ഖൈർ ബറക്കത്ത് നീ ഏറ്റി തരണേ റഹ്മാനെ. നിന്റെ റഹ്മത്തിന്റെ നോട്ടം ഞങ്ങളിലേക്ക് നീ നൽകണേ റഹ്മാനെ. നിന്റെ കാരുണ്യം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ നീ തന്ന അനുഗ്രഹങ്ങൾ നീ എടുത്തു കളയല്ല റഹ്മാനെ. അല്ലാഹുവേ പലവരും ദുആ കൊണ്ട് പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. കാഴ്ച കുറഞ്ഞവര്, കേൾവി കുറഞ്ഞവര്, ആരോഗ്യ പ്രശ്നമുള്ളവര്, ഭക്ഷണം ഇറക്കാൻ കഴിയാത്ത പ്രയാസപ്പെടുന്നവര്, ക്യാൻസർ രോഗികള്, ഡയാലിസ് ചെയ്യുന്നവര്, ഹോസ്പിറ്റലിൽ പോകുന്നവര്, അല്ലാഹുവേ അദ്കാറുകളുടെ ബർക്കത്ത് കൊണ്ട് നിത്യരോഗികളാക്കി ഞങ്ങളെ നീ മാറ്റല്ല റഹ്മാനെ. അല്ലാഹുവേ നിത്യരോഗികളായി ഞങ്ങളെ നീ മാറ്റല്ല റബ്ബേ. ചെയ്തു കൂട്ടിയ പാപങ്ങൾ കാരണം ഞങ്ങളെ വലിയ പരീക്ഷണങ്ങൾ തന്ന് നീ പരീക്ഷിക്കല്ല റഹ്മാനെ. ഈമാൻ വിട്ടുപോകുന്ന ഒരു വാക്കുകളെ തൊട്ട് പ്രവർത്തികളെ തൊട്ട് ചിന്തകളെ തൊട്ട് ഞങ്ങൾക്ക് വലിയ കാവൽ നൽകണേ റഹ്മാനെ. ഈമാൻ സലാമത്താക്കി തരണേ അല്ലാഹ്. കാഫിറായി ചത്തുപോകുന്നതിനെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ നീ കാക്കണേ റഹ്മാനെ. നല്ലതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവാൻ, നല്ല ചിന്തയിൽ നീ ഇഷ്ടപ്പെടുന്ന മാർഗത്തിലൂടെ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. വിലക്കപ്പെട്ട എല്ലാ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ ഞങ്ങളെ മനസ്സിന് നീ നൽകണേ റഹ്മാനെ. ജീവിക്കുന്ന കാലം ഇസ്സത്തോടെ, അഭിമാനത്തോടെ, റാഹത്തോടെ, സന്തോഷത്തോടെ, ഒരാളുടെ മുന്നിൽ കൈ നീട്ടാതെ, ഒരാളുടെ മുന്നിലും യാചിക്കാതെ, ഒരാളുടെ മുന്നിലും അഭിമാനം പണയം വെക്കാതെ, ഒരാളുടെ മുന്നിലും തലകുനിച്ച് നടക്കേണ്ട ഒരു അവസ്ഥ നീ വരുത്തല്ല റഹ്മാനെ. ജീവിക്കുന്ന കാലം ഞങ്ങളുടെ ആയുസ് എത്രയുണ്ടെങ്കിലും ആയുസ് റബ്ബേ നീ ബറക്കത്തുള്ളതാക്കണേ റഹ്മാനെ. നീ ബറക്കത്തുള്ളതാക്കി തരണേ റഹ്മാനെ. ചികിത്സക്ക് വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടേണ്ട അവസ്ഥ നീ വരുത്തല്ല റഹ്മാനെ. പരസ്യം കൊടുത്ത് പൈസ എടുക്കേണ്ട അവസ്ഥ നീ വരുത്തല്ല റഹ്മാനെ. ഉള്ള ജോലിയിലുള്ള സമ്പത്തിലുള്ള കച്ചവടത്തിലുള്ളതിനെല്ലാം നീ ഖൈർ ബർക്കത്ത് നീ ഏറ്റി തരണേ റഹ്മാനെ. ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവടിയല്ല റഹ്മാനെ. അല്ലാഹുവേ ലോകത്തോട് വിട പറയുന്ന സമയം അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് പുഞ്ചിരിച്ച് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ അല്ലാഹ് നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഈമാൻ തെറ്റിപ്പോകുന്നതിനെ തൊട്ട് നീ കാക്കണേ അല്ലാഹ്. മനസ്സിനെ നന്നാക്കി തരണേ റഹ്മാനെ. ഒരാളോട് വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത, പകയില്ലാത്ത, നിഷ്കളങ്കമായ, കിബറില്ലാത്ത, ഹസദില്ലാത്ത, ഉജ്ബില്ലാത്ത, റിയാ ഇല്ലാത്ത ഒരാളോട് ഗീബത്ത് പറയാത്ത, നമീമത്ത് പറയാത്ത നല്ല മനസ്സിന്റെ ഉടമകളാക്കി നീ മാറ്റിത്തരണേ റഹ്മാനെ. ഹബീബായ തങ്ങളുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ആരുമില്ലാതെ തുണയില്ലാതെ നിൽക്കുന്ന മഖ്ശറാ മൻസബിൽ ഹബീബായ തങ്ങളുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ഉടത്ത കൈകളിൽ നിന്ന് ദാഹിച്ച് വലയുന്ന ആ സമയം മുത്തുനബിയുടെ കയ്യിൽ നിന്ന് ഹൗലുൽ കൗസർ വാങ്ങി കുടിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഈ ഒരുമിച്ച് കൂടിയ മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് അതിനുള്ള തൗഫീഖും ഭാഗ്യം നൽകണേ റഹ്മാനെ. കൈവടിയില്ല റഹ്മാനെ. ഒരുമിച്ച് കൂടി ഞങ്ങൾ ചൊല്ലിയതും പറഞ്ഞതും കേട്ടതും ലൈക്ക് ചെയ്തതും ഷെയർ ചെയ്തതും പ്രോത്സാഹന സമ്മാനങ്ങളൊക്കെ നൽകിയതും ഇതിന് വേണ്ടി ചിലവഴിച്ച ആരോഗ്യവും സമയമെല്ലാം റബ്ബേ അതിനൊരു കാരണമാക്കി തരണേ റഹ്മാനെ. കൈവടിയല്ല റഹ്മാനെ. ഞങ്ങളൊന്ന് ഏറ്റെടുക്കണേ റബ്ബേ.
നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ സ്വീകരിക്കണേ അല്ലാഹ്. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. എന്ത് ജോലി ബർക്കത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറായ എന്ത് ജോലിയാണെങ്കിലും അല്ലാഹു ബർക്കത്ത് നൽകുമാറാകട്ടെ. ഖൈറായ ജോലിയിലും കച്ചവടത്തിലും ബിസിനസ്സിലും ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് ഏറ്റി തരുമാറാകട്ടെ. നല്ല ബിസിനസ്സുകൾ ചെയ്യാനും നല്ലതിലൂടെ സമ്പാദിക്കാനും നല്ലതിലൂടെ അത് ചിലവഴിക്കാനും ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. പങ്കെടുത്ത മുഴുവൻ സഹോദര സഹോദരിമാർക്കും അല്ലാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറും ബറക്കത്തും എല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. മജ്ലിസ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഹബീബായ തങ്ങളുടെ തിരുനോട്ടമുള്ള മജ്ലിസുകളിൽ അല്ലാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. മുത്തുനബിയുടെ തിരുനോട്ടം ലഭിക്കുന്ന ഹൃദയങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.